Hi guys, welcome to Veranda Malayalam YouTube channel. എൻ്റെ പേര് ATHULYA. So നമ്മൾ ഇന്ന് SC റെയിൽവേ റീസണിംഗ് സെക്ഷന്റെ ഒരു സ്പീഡ് മോക്ക് ആണ് കണ്ടക്ട് ചെയ്യുന്നത്. സോ ഈ ഒരു സ്പീഡ് മോക്കിൽ നമ്മൾ ഇത്രയും നാൾ പോയിട്ടുള്ള CGL, CPO ഇങ്ങനെയുള്ള എക്സാംസുകളുടെ എല്ലാം ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ ഈ ഒരു സ്പീഡ് മോക്കിലൂടെ ഇതാക്കുന്നത്. ഓരോ ക്വസ്റ്റ്യൻസിന് നമ്മളൊരു 30 സെക്കൻഡ് ടൈം തരും, അതിനുള്ളിൽ ചെയ്യാൻ നോക്കാം. സോ നമുക്ക് സ്പീഡ് മോക്ക് സ്റ്റാർട്ട് ചെയ്യാം. So first question എന്ന് പറയുന്നത്, pointing towards an woman, Reena said she is the only daughter of my father-in-law. How is the woman related to Reena എന്നാണ് ചോദിച്ചേക്കുന്നത്. സോ ഒരു 30 സെക്കൻഡ് ടൈം തരാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ. സോ ഇതിലെന്ന് പറയുന്നത് ഇതൊരു ബ്ലഡ് റിലേഷൻ ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്ക് ആദ്യമേ കണ്ടുപിടിക്കേണ്ടത് ഇവിടുത്തെ എന്താണ്, മൈ ഫാദർ ഇൻ ലോ, മൈ കഴിഞ്ഞിട്ട് എന്താണ് വന്നേക്കുന്നതാണ്. സോ ഒരു പെൺകുട്ടിയെ നോക്കിയിട്ട് റീന പറയാണ്. സോ റീനാൻ്റെ ഫാദർ ഇൻ ലോ, ദാറ്റ് ഈസ് ഹസ്ബൻഡിൻ്റെ ഫാദർ. സോ ഈ ഒരു മൈ കഴിഞ്ഞിട്ടുള്ളത് നോക്കി മൈ ഫാദർ ഇൻ ലോ എന്നാണ്. ഇനി എന്താണ് പറഞ്ഞേക്കുന്നത്, ഇനി നമ്മൾ ഫസ്റ്റിൽ നിന്ന് പോവാം അല്ലേ. ഷീ ഈസ് ദ ഓൺലി ഡോട്ടർ ഓഫ് ദ ഫാദർ ഇൻ ലോ എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ എന്തായിട്ട് വരും, ഇറ്റ് ഈസ് ഇവിടെ വരും അല്ലേ. സോ അപ്പോൾ എന്താ വരുന്നത്, ആ ഒരു പെൺകുട്ടി ആരായിട്ട് റിലേറ്റ് ചെയ്തേക്കും, റീനയുടെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ ആണ്. സോ അതെന്ന് പറയുന്നത് സിസ്റ്റർ ഇൻ ലോ ആണ്. സോ കറക്റ്റ് ആൻസർ ഈസ് സിസ്റ്റർ ഇൻ ലോ. ഓക്കെ, ഫസ്റ്റ് ഓപ്ഷൻ സിസ്റ്റർ ഇൻ ലോ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതൊരു കോഡിംഗ് ഡീകോഡിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഐവറി എന്ന് പറയുന്നത് XWSPJയുമായിട്ട് റിലേറ്റ് ചെയ്തേക്കുന്നെങ്കിൽ ക്രീം എന്തായിട്ടാണ് റിലേറ്റ് ചെയ്തേക്കുന്നതെന്ന്. സോ ഞാൻ ഇതിനും ഒരു 30 സെക്കൻഡ് ടൈം തരാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കും. സോ ഈ ഒരു ക്വസ്റ്റ്യനിൽ എന്താണ്, ഐവറി ഈസ് റിലേറ്റഡ് ടു ZWSPJ എന്നാണ് അല്ലേ. സോ നമുക്ക് ഐവറി എന്ന് എഴുതാം, ദാറ്റ് ഈസ് നമുക്ക് അതിൻ്റെ പൊസിഷണൽ വാല്യൂസും കൂടെ ഒന്ന് എഴുതാം. ഇത് എത്രയാണ്, 9, 22, ദെൻ 15, ദെൻ 18 ആൻഡ് ഇത് എത്രയാണ്, 25. ദെൻ ZWSPJയുമായിട്ടാണ് അല്ലേ റിലേറ്റ് ചെയ്തേക്കുന്നത്. സോ ഇതിൻ്റെ ഒരു പൊസിഷണൽ വാല്യൂ എഴുതാം, ഇത് 24, 26, ദെൻ അടുത്ത എന്താണ് 23, 19, 16 ആൻഡ് 10 എന്നാണ്. സോ നമ്മൾ ഇങ്ങനെ നോക്കുവാണെങ്കിൽ 9, 26, 22, 21 ഒരു ബന്ധമില്ലാതാണല്ലേ പോകുന്നത്. സോ നമ്മൾ ഫസ്റ്റ്ലി തിങ്ക് ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് നോക്കി, ഈ ഒരു IVORY അതിൻ്റെ ഇൻക്രീസിങ് അല്ലെങ്കിൽ ഡിക്രീസിങ് ഓർഡറിൽ വരുവാണെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടോ എന്ന് നോക്കാം. ആദ്യമേ നമ്മൾ ജസ്റ്റ് നോക്കി അതിൻ്റെ ഡിഫറൻസസ് എല്ലാം നോക്കി, ഡിഫറൻസസ് നോക്കിയപ്പോൾ ഒന്നും സിമിലർ ആയിട്ടില്ല, അല്ലെങ്കിൽ ഒരു പാറ്റേൺ അത് ഫോളോ ചെയ്യുന്നില്ല. സോ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിന് ഇൻക്രീസിങ് അല്ലെങ്കിൽ ഡിക്രീസിങ് ഓർഡർ ഒന്ന് എഴുതി നോക്കാം. സോ ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിക്രീസിങ് ഓർഡർ ആണ് വരുന്നത്. സോ ഡിക്രീസിങ് ഓർഡർ എഴുതുവാണെങ്കിൽ Y, ദെൻ എന്താണ് അടുത്ത VRO ആൻഡ് എന്താണ് I എന്ന് വന്നു അല്ലേ. സോ ഡിക്രീസിങ് ഓർഡറിൽ എഴുതി, ദാറ്റ് ഈസ് 25, ദെൻ 22, 18, 15 ആൻഡ് 9 എന്നല്ലേ. ഇനി അതിൻ്റെ കൂടെ എന്താ ചെയ്തേക്കുന്നതെന്ന് നോക്കാം. സോ ഇവിടെ നോക്കിയപ്പോൾ ഇൻക്രീസിങ് ഓർഡർ അല്ലെങ്കിൽ ഡിക്രീസിങ് ഓർഡറിൽ എഴുതിയപ്പോഴത്തേന് അതിനേക്കാൾ ഒന്ന് കൂടുതലല്ലേ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ, എല്ലാത്തിൽ നിന്നും ഒന്ന് കൂടുതലായിട്ട് നിൽക്കുന്നു. സോ ആദ്യമേ ഡിക്രീസിങ് ഓർഡർ എഴുതുക, ദെൻ അതിൻ്റെ കൂടെ എല്ലാത്തിൽ നിന്നും 1 ആഡ് ചെയ്യുന്നതാണ് എന്ത്, ഈ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞല്ലേ. ഈ ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സോ ഈ ഒരു മെത്തേഡിലായിരിക്കണം അടുത്തതും ഇതേപോലാണ് പോയേക്കുന്നത്. സോ നമുക്കതൊന്ന് ചെയ്തു നോക്കാം. ആദ്യമേ എന്താണ്, എല്ലാത്തിൻ്റെയും ഡിക്രീസിങ് ഓർഡറിൽ നമുക്കൊന്ന് എഴുതാം. സോ ക്രീം അല്ലേ, CREAM നമുക്കൊന്ന് എഴുതാം. ദാറ്റ് ഈസ് ഇത് 3, 18,
5, 1 and എത്രയാണിത് 13. സോ നമ്മൾ ഇതിൻ്റെ ഡിക്രീസിങ് ഓർഡറിൽ നിന്ന് എഴുതുകയാണ്. ദാറ്റ് ഈസ് ആർ, ദെൻ എം, ദെൻ എന്താണ് ആർ എം, ദെൻ ഇ, സി ആൻഡ് എ. സോ ഇതിൻ്റെ കൂടെ എന്ത് ചെയ്തു 1 ആഡ് ചെയ്ത് പോയി. സോ 6 എന്ന് പറഞ്ഞാൽ 18 പ്ലസ് 1 എത്രയാണ് 19 വിച്ച് ഈസ് എസ്. ഇത് 13 പ്ലസ് 1 എത്രയാണ് 14 വിച്ച് ഈസ് എൻ. എസ് എൻ വരുന്ന ഓപ്ഷൻ ബി. നമുക്ക് വേണമെങ്കിൽ ചെയ്യാം ഫുള്ള്. ആദ്യത്തെ 2 എണ്ണം ചെയ്യുമ്പോൾ തന്നെ കിട്ടും എസ് എൻ എഫ് ഡി പി. അതാണ് ഓപ്ഷൻ ബി ആണ് എന്ത് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് വരുന്നത് വരാൻഡ റൈസിൻ്റെ ഒരു 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡാണ്. നമ്മുടെ ഓരോ ഇൻഡിവിജ്വൽ സ്റ്റുഡൻസും ഈ ഒരു 6 ലെവൽസിലൂടെ കടന്നു പോയിട്ടാണ് നമ്മുടെ വിജയത്തിന് കാരണമാകുന്നത്. സോ ആദ്യമേ ഒരു ക്ലാസ് സെഷൻ ഉണ്ടാവും, then ഒരു സർക്കിൾ സെഷൻ, ഒരു എക്സ്ട്രീം സർക്കിൾ, ഒരു ഒരു സൂപ്പർ ബാച്ച്, then ഒരു റിപ്പ് സെഷൻ ആൻഡ് ഒരു മോക്ക് ഇൻ്റർവ്യൂ. ഈ ഒരു 6 ലെവൽസിലൂടെയാണ് ഓരോ ഇൻഡിവിജ്വൽ സ്റ്റുഡൻസും കടന്നു പോകുന്നത്. സോ ഇവിടെ അഡ്മിഷൻ ഡീറ്റെയിൽസിനായിട്ട് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചസ് നമുക്ക് അവൈലബിൾ ആണ്. അഡ്മിഷൻ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഈ 2 നമ്പേഴ്സിലേക്കും നമുക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പോകാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു എന്താണ് നമ്പർ അനലോജി ക്വസ്റ്റ്യൻ ആണ്, നമ്പർ സീരീസ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഒരു 30 സെക്കൻഡ് ടൈം തരാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. സോ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുവാണെങ്കിൽ 74, 72, 24 ആൻഡ് എന്താണ് 4 എന്നാണ് വന്നേക്കുന്നത്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് 74 2 അതിൽ റിപ്പീറ്റ് ചെയ്യുന്നെങ്കിൽ ഒന്നുകിൽ അതൊരു ഇൻറ്റു 1 അല്ലെങ്കിൽ എന്താണ് 0 + 0 ആ ഒരു രീതിയിലായിരിക്കും. ഇവിടെ നോക്കുമ്പോൾ ഇൻറ്റു 1 അല്ലെങ്കിൽ ഡിവൈഡ് ബൈ 1 വരുന്ന ഒരു സീരീസ് ആണ്. സോ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എന്താണ് ഇവിടെ ഞാൻ ആദ്യമേ ഇൻറ്റു 1 എന്നൊന്ന് എടുത്ത് നോക്കി, പക്ഷെ അപ്പുറത്ത് ആ ഒരു രീതി വരുന്നില്ല. സോ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഡിവൈഡ് ബൈ 1, 74 ഡിവൈഡ് ബൈ 1 ആണ് എന്ത് 74 എന്ന് പറയുന്നത്. നമുക്ക് 2 ഇതും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. സോ 74 ഡിവൈഡ് ബൈ 1 74 ആണ്. ദെൻ അടുത്ത നോക്കുക, ഇത് തമ്മിലുള്ള വ്യത്യാസം അല്ലേ, 74ഉം 2ഉം തമ്മിലുള്ള വ്യത്യാസം അതെനിക്ക് വലുതായിട്ട് അറിയത്തില്ല. പക്ഷെ അടുത്ത നോക്കിയപ്പം 72ഉം 24ഉം തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണെങ്കിൽ അതെന്ന് പറഞ്ഞാൽ ഡിവൈഡ് ബൈ 3 ആണ് അല്ലേ. അപ്പം ഒന്ന് ഡിവൈഡ് ബൈ 1 ഡിവൈഡ് ബൈ 3. പക്ഷെ അവിടെ 74ഉം 72ഉം തമ്മിൽ ഡിവൈഡ് ബൈ വരത്തില്ല. പക്ഷെ അവിടെ നോക്കുവാണെങ്കിൽ -2 വരും അല്ലേ, -2 എന്ന് പറഞ്ഞ് വരും. ഇനി ഓപ്ഷന് നോക്കുവാണെങ്കിൽ ഈ ഒരു പാറ്റേൺ പോലെ തന്നെയാണ് വന്നേക്കുന്നത്. സോ അടുത്ത എന്തായിരിക്കും, ദാറ്റ് ഈസ് ഇവിടെ എന്തായിരിക്കും -4 ആയിരിക്കും. ദാറ്റ് ഈസ് 24 - 4 എത്രയാണ് 24 - 4 വിച്ച് ഈസ് ഈക്വൽ ടു 20. സോ 20 ആയിരിക്കും അടുത്തതിലായിട്ട് വരുന്നത്. സോ ഇത് എന്ത് പാറ്റേണിലാണ്, ഡിവൈഡ് ബൈ 1 then -2 then divide by 3 -4 ആ ഒരു രീതിയിൽ പോകുന്ന ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇതെന്ന് പറയുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഫോറസ്റ്റ് എന്ന് പറയുന്നത് GUSITU ആയിട്ടും മാഗ്രോ എന്ന് പറയുന്നത് NEOHSUWI ആയിട്ടുമാണ്. എന്നാൽ റെയിൻ ഗേറ്റ് എന്ന് പറയുന്നത് ഏത് രീതിയിലാണ് ചെയ്തേക്കുന്നത്. സോ ഞാൻ ഒരു 30 സെക്കൻഡ് ടൈം തരാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കും. സോ ഈ ക്വസ്റ്റ്യൻ നോക്കുവാണെങ്കിൽ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ GUSITU എന്ന രീതിയിലാണ് കോഡ് ചെയ്തേക്കുന്നത് അല്ലേ. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ഫോറസ്റ്റ് ദാറ്റ് ഈസ് എഫും ജിയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ പൊസിഷണൽ വാല്യൂസിൽ ഇത് 1 ആഡ് ചെയ്ത് പോയേക്കുവാണ് അല്ലേ, +1 ആഡ് ചെയ്ത് പോയേക്കാണ്. പക്ഷെ അടുത്ത ഇതിൽ വന്നപ്പോൾ O വന്നപ്പോൾ പക്ഷേ +1 അല്ല. ബട്ട് അടുത്ത നോക്കുമ്പോൾ വീണ്ടും +1, ദെൻ ഇതും +1 അല്ല, ഇത് വീണ്ടും +1, then this is also +1.
നോക്കിയപ്പോൾ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ളതാണെന്ന് നോക്കിയപ്പോൾ ദാ ഇവിടെ എന്താണ് 2+1 അടുത്ത് വന്നു. സോ ഇവിടെ എന്താ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ കൺസണൻസിന്റെ കൂടെ അല്ലേ, കൺസണൻസിന്റെ കൂടെ +1 ചേർത്ത് നെക്സ്റ്റ് വേർഡ് ആയേക്കാണ് അല്ലേ, +1 കൂടെ ചേർത്തേക്കുവാണ്. വവൽസ് എന്താണ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ബാക്കിയുള്ള ആ ഓയും ഇയും എന്ന് പറഞ്ഞ എന്താണ് അവിടുത്തെ വവൽസ് ആണ് അല്ലേ. സോ വവൽസിന് എന്താണ് ചെയ്തേക്കുന്നത് പറഞ്ഞാൽ വവൽസിന്റെ കൂടെ എന്താണ്, ദാറ്റ് ഈസ് നമുക്കറിയാം വവൽ എന്ന് പറഞ്ഞത് AEIOU ആണ്. സോ വവലിന്റെ കൂടെ എന്താന്ന് പറഞ്ഞാൽ വവലിലെ നെക്സ്റ്റ് ടേമിലോട്ട് ആയേക്കുവാണ്. ഓ എന്ന് പറയുന്നത് നെക്സ്റ്റ് ടേമിലേക്ക് ആയേക്കുവാണ്. അത് കഴിഞ്ഞ് ഇ നോക്കുവാണെങ്കിൽ ദാ ഇ എന്തിലോട്ടാണ്, ദാറ്റ് ഈസ് ഐയിലോട്ട് നെക്സ്റ്റ് ടേമിലോട്ട് ആയേക്കുവാണ്. സോ വവൽ എന്ന് പറഞ്ഞാൽ +1 എന്താണ് വവലിന്റെ പാറ്റേണിൽ വരുന്ന +1 ആഡ് ആയി പോയേക്കുവാണ് ഈ ഒരു സംഭവം ചെയ്തേക്കുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് റെയിൻ ക്രേറ്റ് അതൊന്ന് ചെയ്തു നോക്കാം. സോ ആദ്യത്തെ എന്താണ് റെയിൻ ക്രേറ്റ് ആണ് അല്ലേ. സോ REINCARNATE അല്ലേ. സോ നോക്കുവാണെങ്കിൽ ഇവിടെ ഫസ്റ്റും ലാസ്റ്റും വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടായിരിക്കും. സോ നമുക്ക് ഫസ്റ്റും ലാസ്റ്റും മാത്രം നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കൺസോണന്റ് ആണ്, കൺസോണന്റ് ആകുമ്പോൾ +1 ആണ് ആഡ് ചെയ്യേണ്ടത്. സോ അവിടെ എന്താണ് വരുന്നത്, എസ് ആണ് വരുന്നത് അല്ലേ. ലാസ്റ്റ് ഡിജിറ്റ് നോക്കിയപ്പോൾ ഇ ആണ് വരുന്നത്. സോ AEIOUയിൽ +1 ആഡ് ചെയ്ത് എന്താണ് വരുന്നത്, ഐ ആണ് വരുന്നത് അല്ലേ. സോ ഇവിടെ ഐ വന്നു. എസും ഐയും വരുന്ന ഓപ്ഷൻസ് ആണ്, ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയാം. സോ എസും ഐയും വരുന്നുണ്ട്. ദെൻ നമുക്കൊന്ന് നോക്കാം, സെക്കൻഡ് ഡിജിറ്റ് നോക്കിയാൽ മതി. ദാറ്റ് ഈസ് ഇയുടെ കൂടെ +1 ആഡ് ചെയ്തെന്ന് വെച്ചാൽ വവലിലാണ്. വവൽ ആഡ് ചെയ്യുമ്പോൾ എന്താണ് വീണ്ടും ഇവിടെ വരുന്നത് SI. സോ SI വരുന്ന ഇതാണ്. സോ അത് കട്ട് ചെയ്ത് കളയുമ്പോൾ എന്താണ് ഓപ്ഷൻ 3 ആണ് വരുന്നത് അല്ലേ. SIOD ആ ഒരു രീതിയിൽ വരുന്നു. നമുക്ക് എല്ലാം ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഏതൊക്കെയാണോ വരുന്നത് ആ രീതിയിൽ ചെയ്താൽ മതി. എല്ലാം ചെയ്ത് നോക്കി നമ്മുടെ ടൈം കളയേണ്ട ആവശ്യമില്ല. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആൻഡ് അസംപ്ഷൻ ക്വസ്റ്റ്യൻ ആണ്, സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ ക്വസ്റ്റ്യൻ ആണ്. സോ അതിൽ ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വെൻ ഡയഗ്രം മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് ഒരു 30 സെക്കൻഡ് ടൈം തരാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ഓൾ എംപ്ലോയീസ് ആർ ടാക്സ് പേയേഴ്സ് എന്നാണ് അല്ലേ. സോ എല്ലാ എംപ്ലോയീസും ടാക്സ് പേയേഴ്സ്. ദെൻ സം എംപ്ലോയീസ് ആർ ഫാമേഴ്സ് അല്ലേ. കുറച്ച് എംപ്ലോയീസ് ഫാമേഴ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സം ഫാമേഴ്സ് ആർ ഡോക്ടർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇതിൽ ചോദിച്ചേക്കുന്നത് നോ ഫാർമർ ഈസ് എ ടാക്സ് പേയർ അല്ലേ. നോ ഫാർമർ ഈസ് എ ടാക്സ് പേയർ നമുക്ക് ഇതിൽ കിട്ടുമോ ഇല്ല. സോ അതെന്താണ് തെറ്റായിട്ടുള്ള ഒരു കൺക്ലൂഷൻ ആണ്. അടുത്ത എന്താണ് സം ഫാമേഴ്സ് ആർ ടാക്സ് പേയേഴ്സ്. കുറച്ച് ഫാമേഴ്സ് ടാക്സ് പേയേഴ്സ് ആണ്, കാരണം ദാ ഈ ഒരു റീജിയൻ എന്ന് പറഞ്ഞാൽ അതാണ്. സോ അതെന്താണ് ഓപ്ഷൻ 2 ആണ് കറക്റ്റ് വരുന്നത്. സോ ഒൺലി കൺക്ലൂഷൻ 2 ആണ് എന്ത് ഫോളോ ചെയ്യുന്നത്, എന്താണ് ഒൺലി കൺക്ലൂഷൻ 2 ആണ് ഫോളോ ചെയ്യുന്നത്. നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വീണ്ടും കോഡിംഗ് ഡീകോഡിംഗ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാം CGL-ലും CHSL-ലും ഒക്കെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. സോ അതിൻ്റെ ഒരു ലെവൽ ഓഫ് ഇത് കാണും, കാരണം 2023-ലൊക്കെ നോക്കുമ്പോൾ റീസണിങ് കുറച്ച് ടഫായിട്ടാണ് അവർ ചോദിക്കുന്നത്. സോ ആ ഒരു രീതിയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി ECDR BGYW ആൻഡ് YKTB VOOJ ദെൻ എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. സോ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ.
സോ ഇവിടെ നോക്കുവാണെങ്കിൽ എന്താണ് 5ഉം 2ഉം തമ്മിലാണ് എത്ര വ്യത്യാസമുണ്ട് -3, ദെൻ ഇവിടെ +4 -5 ആൻഡ് ഇത് എത്രയാണ് +5. ഈ ഒരു രീതിയിലാണ് പോയിരിക്കുന്നത് അല്ലേ. സോ ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ -3 +4 -5 ആൻഡ് +5 എന്ന രീതിയിലാണ് പോയിരിക്കുന്നത്. അടുത്തതും ആ രീതിയിലാണ് പോയിരിക്കുന്നത്. സോ ഈ ഒരു പാറ്റേൺ ആണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. സോ ഇവിടെ എന്ന് വെച്ചാൽ BOOG എന്ന് പറയുന്നത് ആദ്യം എന്താണ് -3 +4 ദെൻ -5 ആൻഡ് +5 എന്നാണ്. സോ ഇത് -3 പോകുമ്പോൾ എന്താണ് വരുന്നത് ഇവിടെ 19 ആൻഡ് +4 പോകുമ്പോഴും ഇവിടെ 19 ദെൻ എന്താണ് ഇവിടെ 10 ആൻഡ് ദിസ് ഇസ് 12. സോ ഈ ഒരു രീതി വരുവാണെങ്കിൽ SSJL എന്നാണ് വരുന്നത്. സോ ഓപ്ഷൻ ഏതാണ് SSJL ഓപ്ഷൻ 3 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിൽ പോകാം. 24-52-312 ആൻഡ് 320 എന്നാണ്. സോ ഒരു 30 സെക്കൻഡ് ടൈം തരാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കും. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഇവിടെ എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു 8 ആഡ് ചെയ്തേക്കുവാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ എന്തോ മൾട്ടിപ്ലൈ ചെയ്തേക്കുവാണ് അല്ലേ, 52ഉം 312 എന്നാണ്. ഇതെന്ന് പറഞ്ഞാൽ എന്താണ് ×6 ആണ്. സോ ×6 + 8 എന്ന് പറഞ്ഞാൽ 2 കൂടി പോകുന്ന ആ ഒരു രീതിയിലാണ്. സോ അപ്പോൾ ഇവിടെ എന്തായിരിക്കും വരുന്നത് ×2 എന്നായിരിക്കും വരുന്നത്, കാരണം ആ ഒരു മെത്തേഡിലാണ് വരുന്നത്. സോ ×2 വരുമ്പോൾ ഇതെന്താണ് 48. സോ 48 + 4 ആയിരിക്കും 52. സോ ആ രീതിയിൽ 48 ഓപ്ഷൻ 3 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറഞ്ഞാൽ എന്താണ് 48 ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. സോ 48 ആണ് എന്ത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. സോ നമുക്ക് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇതും നമ്പർ അനലോജി ക്വസ്റ്റ്യൻ ആണ്. 15, 81, 12, 18, 99, 15 ആൻഡ് 17, 20 ആൻഡ് ഡാഷ് എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ നമുക്കൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. സോ ഇത് ചെയ്യുവാണെങ്കിൽ 15, 81, 12, 18, 99, 15 എന്നാണ് വന്നേക്കുന്നത്. സോ ഇവിടെ എന്താണ് 81 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 3യുടെ ഒരു മൾട്ടിപ്പിൾ ആണ്. ദെൻ അത് നോക്കുമ്പോൾ നമുക്ക് 27 × 3 ആണ് 81 എന്ന് പറഞ്ഞാൽ. പക്ഷെ 27 എനിക്ക് ഇവിടുന്ന് കിട്ടത്തില്ലേ, ഈ രണ്ട് നമ്പേഴ്സും കൂടെ ആഡ് ചെയ്താൽ പോരെ. ദാറ്റ് ഈസ് 15 + 12 എന്ന് പറഞ്ഞാൽ 27 അല്ലേ. ഇനി 3 എന്ന് പറഞ്ഞാൽ റാൻഡം ആയിട്ട് കിട്ടുന്നതാണോ, അല്ല. 15 - 12 എന്ന് പറയുന്നത് 3 ആണ്. സോ ആദ്യത്തെ ഫസ്റ്റും ലാസ്റ്റ് നമ്പറും കൂടെ ആഡ് ചെയ്യുക, തേർഡ് നമ്പറും കൂടെ ആഡ് ചെയ്യുക ഇൻറ്റു എന്താണ് ഫസ്റ്റ് മൈനസ് ലാസ്റ്റ് ആണ് അല്ലേ. ഈ ഒരു രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. സോ ഇവിടെ നോക്കുവാണെങ്കിലും 18 + 15 അല്ലേ, എന്താണ് 33 വരും. ഇൻറ്റു 18 - 15 ഇസ് ഈക്വൽ ടു 3, ദാറ്റ് ഈസ് 99. സോ ആ രീതിയിലാണെങ്കിൽ 17 + x ഇൻറ്റു 17 - x ആണ് എന്ത് 120 എന്ന് പറയുന്നത്. a + b × a - b നമുക്ക് 17² - x² എന്ന് എഴുതാം അല്ലേ. a² - b² എന്ന് എഴുതാം. സോ ആ രീതിയിൽ 120 മൈനസ് എന്താണ് നമുക്ക് 289, ദാറ്റ് ഈസ് 289 - 120 ദാറ്റ് ഈസ് ഈക്വൽ ടു 169 എന്ന് കിട്ടും. ദാറ്റ് ഈസ് x² എന്ന് പറയുന്നത് 169 ആണല്ലേ. x² എന്ന് പറയുന്നത് 169 ആണെങ്കിൽ x² 169 എന്ന് കിട്ടും അല്ലേ. ദാറ്റ് ഈസ് 17² - x², അതാണ് എത്ര 120 എന്ന് പറയുന്നത്. സോ ആ രീതിയിൽ 289 മൈനസ് എന്താണ് 120 എന്ന് പറയുന്നത് എനിക്ക് 169 വരും. 169 എന്ന് പറഞ്ഞാൽ 13ന്റെ സ്ക്വയർ ആണല്ലേ. സോ 13 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറഞ്ഞാൽ എന്താണ് ഓപ്ഷൻ ബി 13 ആണ് എന്ത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. സോ ഈ ഒരു രീതിയിൽ നമ്മുടെ ഈ 8 ക്വസ്റ്റ്യൻസും ഇപ്പോൾ പോയിട്ടുള്ള ഈ ഒരു 8 ക്വസ്റ്റ്യൻസും നമുക്ക് പ്രീവിയസ് ഇയർ CGL ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ ഈ ഒരു 8 ക്വസ്റ്റ്യനിൽ നമ്മൾ പല ട്രിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഓരോ സെഷനിലും ഡിഫറെൻറ്റ് ആയിട്ടുള്ള ട്രിക്സുകളാണ് നമ്മൾ ഈ ഒരു ഇതിൽ പോകുന്നത്. സോ ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. സോ താങ്ക് യു വെരി മച്ച്.